മാഷാ അല്ലാ, ആപ്പിളിന്റെ എയർപോർട്ട് റിപ്പയറിങ് നമ്മൾ ചെയ്തിരിക്കുന്നത് നോക്കി. ഇത്രയും ക്വാണ്ടിറ്റി നമ്മൾ വലിയ ഭാഗ്യമായിട്ട് കാണുകയാണ്. നോക്ക് എത്ര ക്വാണ്ടിറ്റി ബാറ്ററിയാണ് നമ്മൾ ചേഞ്ച് ചെയ്തിരിക്കുന്നത്. നോക്കി, ഇത് ആപ്പിളിന്റെ ഒറിജിനൽ പുതിയ പീസ് ഗോഡൗണിൽ വെച്ചിട്ട് ബാറ്ററി ഡൗൺ ആയി പോയിരിക്കുന്ന പീസാണ്. നോക്കി, ഇത് ഇതിനുള്ളിൽ നിന്ന് എടുക്കുന്ന ബാറ്ററി ആണ് കേട്ടോ. ഈ ബാറ്ററി നമ്മളിങ്ങനെ റിമൂവ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുക. ഇത് ഫസ്റ്റ് ടൈം എടുക്കുമ്പോൾ ഇങ്ങനെ നല്ല ടൈറ്റായിട്ട് ഉണ്ടാവുക, നല്ല ഗമ്മൊക്കെ ഉള്ള രീതിയിലുണ്ടാവുക. അത് ഗമ്മൊക്കെ റിമൂവ് ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇത്രയും ബാറ്ററി നമ്മൾ ഇവിടുന്ന് റിമൂവ് ചെയ്ത് പുതിയ ബാറ്ററി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കംപ്ലൈൻറ്റും ഇല്ലാണ്ട് നമുക്ക് വർക്ക് ചെയ്യുന്ന ഒരു കണ്ടീഷനിൽ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും റിക്വയർമെൻറ്റ് ഉണ്ട് എങ്കിൽ, ആപ്പിളിൻ്റെ എയർപോർട്ടിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് റിപ്പയർ ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ പ്രൊഫൈലിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. മിലാജ് മൊബൈൽ, ബർദുബായ്.